അതായത് നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഹൃദയം എന്ന് പറഞ്ഞ പോലെ റെസ്പിറേറ്ററി സൈക്കിളിലെ ഹൃദയ ഭാഗം, അതായത് കമ്പ്രസർ, അതാണ്. പിന്നെ നമ്മൾ അക്യുമുലേറ്റർ ആണ് കാണുന്നത്. അക്യുമുലേറ്റർ ആണ് ഇത്ര ഈ വലിയ യൂണിറ്റ് ആണ് അക്യുമുലേറ്റർ ആണ് കാണുന്നത്. പിന്നെ അതിൻ്റെ താഴെ തന്നെ കാണുന്ന ഈ ഇതാണ് അതിൻ്റെ റിസീവർ ടാങ്ക് ആണ്, അത്യാവശ്യം വലിയൊരു ടാങ്ക് ആണ്. പിന്നെ പി എച്ച് ആണ് ഇത്. നമ്മളെ നമ്മുടെ ഓയിൽ സെപ്പറേറ്റർ ആണ്. പിന്നെ ഇത് വന്നിട്ട് ഓയിൽ കൂളറാണ്. പിന്നെ ഇത് പി എച്ച്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വെസലാണ്, വെസലാണ്. പിന്നെ നമുക്ക് അതിൻ്റെ അടുത്ത് വെച്ചാൽ അതിൻ്റെ കണ്ടൻസറാണ്. നമ്മുടെ കണ്ടൻസർ അഞ്ച് ഫാൻ മോഡലാണ് വരുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് നമ്മൾ ലിക്വിഡ് ലൈൻ ഇവിടുന്ന് വന്നിട്ട് നേരെ അകത്തേക്ക് പോയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കാണിച്ചു കഴിഞ്ഞാൽ അകത്തേക്ക് പോയിട്ട് നേരെ തിരിച്ച് വരുന്ന ഒരു അതാണ് പൈപ്പാണ്. തിരിച്ച് വന്നിട്ട് വീണ്ടും നമ്മൾ അക്യുമുലേറ്ററിലേക്ക് വന്ന് കയറുന്നു. ഇത്ര പൈപ്പ് ഇങ്ങനെയാണ് ഇത്ര വരുന്നത്. നമുക്ക് അകത്ത് ഇനി പോയി കാണാം. പിന്നെ ഈ വരുന്ന മൂന്ന് സോണുകൾ എന്ന് വെച്ചാൽ അത് ലോഡ് അൺലോഡ് സോളിനോട് പോലെയാണ്. അതായത് നമുക്ക് ലോഡ് കുറച്ചും ഓടിക്കാൻ നേരത്ത് അതിൻ്റെ ഫങ്ഷൻ നടക്കുന്നത്. പിന്നെ ഈ വരുന്ന വെച്ചാൽ നമ്മുടെ ഡിസ്ചാർജ്, അതായത് ഹൈ പ്രഷറിൻ്റെ ഒരു സ്വിച്ചാണ്. ആ പ്രഷറിൻ്റെ വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ സ്വഭാവം കാണാൻ വേണ്ടി ഉള്ള ഡിസ്ചാർജ് സെൻസറാണ്. സ്വിച്ചല്ല സെൻസർ. അപ്പോൾ അതുകൂടെ കൊടുത്തിട്ടുണ്ടാവണം. പിന്നെ നമ്മുടെ ഇവിടെ ആണെങ്കിൽ ഒരു എക്സ്പാൻസ് പോലെ വരുന്നുണ്ട്. അതായത് ടി ടൊൽവിൻ്റെ ഒരു എക്സ്പാൻസ് പോലെ, അതായത് നമ്മുടെ ഈ പി എച്ച് അത് തണുപ്പിക്കാൻ എന്നുള്ള ഒരു ഫങ്ഷന് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിരുന്ന എക്സ്പാൻസ് പോലെയാണ്. പിന്നെ ആണെങ്കിൽ തൊട്ട് ഇപ്പുറത്ത് ആണെങ്കിൽ ഒരു സോണോട് പോലെ ഉണ്ട്. അത്രയാണ് ഈ സൈഡിൽ വരുന്നത്. ഗ്യാസാണ് നമ്മൾ അകത്തേക്ക് ചാർജ് ചെയ്യുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു 10-360 കിലോ ഗ്യാസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കേജിലെ കൂടെ അറിയാൻ പറ്റില്ല അതെന്തോളം ഗ്യാസ് പിടിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്ന നമ്മുടെ ഇലക്ട്രിക്കൽ പാനൽസാണ്. ഡിസ്പ്ലേ ഉണ്ട്, ടച്ച് ഡിസ്പ്ലേ ആണ്. ഇപ്പോൾ ഓഫ് ആയിക്കൊണ്ടാണ് ഡിസ്പ്ലേ കാണിക്കത്തത്. പിന്നെ അതിനകത്ത് ഇൻഡിക്കേഷൻ ആണ്, പവറിൻ്റെ ഉണ്ട്, ചാർജിംഗ് ബട്ടൺ ഉണ്ട്, സ്റ്റോപ്പുണ്ട്. അതായത് എന്തെങ്കിലും ട്രിപ്പ് ആവുക എന്ന് ചെയ്യാം ഇൻഡിക്കേഷൻ കാണിക്കും. പിന്നെ ഇത് എമർജൻസി സ്റ്റോപ്പ് ഉണ്ട് നമ്മൾ. പിന്നെ അടുത്തായി വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗേജ്, അതായത് സെക്ഷൻ പ്രഷറും ഡിസ്ചാർജ് പ്രഷറും അറിയാൻ വേണ്ടി രണ്ട് ഗേജ് ഉണ്ട്. പിന്നെ അടുത്തായിട്ട് വരുന്നത് നല്ല അകത്തേക്ക് പോയി കഴിഞ്ഞാൽ അതിനകത്ത് ട്രാൻസ്ഫോമർ ഉണ്ട്. അതുപോലെ തന്നെ എം സി ബി കാരണം കുറേ റിലേസും കൺട്രോളറും അങ്ങനെ കുറച്ച് ഐറ്റംസ് അതിനകത്തുള്ളത്. കുറച്ചിരട്ടൊക്കെ കണക്ഷൻസാണ് വരുന്നത്. ഈ പാനൽ രണ്ട് സൈഡുള്ളത്. ഈ ഇപ്പുറത്തെ ഡോറിലാണെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ മെയിൻ കണക്ഷൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ എം സി ബി വലിയ സ്വിച്ചാണ്. പിന്നെ നമ്മുടെ ഉണ്ട് ബി എസ് ടി സോഫ്റ്റ് സ്റ്റാർട്ടർ ഉണ്ട്. അതുപോലെ ഈ കണക്ഷൻ നമ്മൾ കൊടുത്തത് കമ്പ്രസറിലേക്കുള്ള കണക്ഷൻ ഉണ്ട്. നമ്മളിപ്പോൾ മെഷീൻ അതായത് റണ്ണിങ് കണ്ടീഷൻ അല്ല, അപ്പോൾ വാക്കും പ്രസ് പറഞ്ഞിരിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ തയ്ച്ചിട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ആണെങ്കിൽ ഇത് വരുന്നത് എം സി ബി, അതായത് നമ്മുടെ കണ്ടക്ടർ മോട്ടറിൻ്റെ എം സി ബി ആണ്. പിന്നെ കോണ്ടാക്ടർ ഇല്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അത് മെയിൻ എന്ന് വെച്ചാൽ ഈ ഹീറ്റ് ഉണ്ടാവില്ല. ഇന്ന് അത്ര ഇലക്ട്രിക്കൽ പാർട്സ് വർക്ക് ചെയ്യുമ്പോൾ ഹീറ്റ് ഉള്ളതുകൊണ്ട് അത് അതിലേക്ക് തണുപ്പിക്കാൻ പറ്റും, എക്സോസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ ഒരു ഡോർ ഫിറ്റ് ഉണ്ട്, അത് ഡോർ ഉറക്കുമ്പോൾ മാത്രം ലൈറ്റ് കത്തിക്കാന്നുള്ളൊരു.